सब तो അപ്പൊ ഓക്കെ നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും നമസ്കാരം. ഫസ്റ്റ് തന്നെ നമുക്ക് കാര്യം പറയണ്ട, ഇന്നലെ ഒരുപാട് പേര് നമ്മുടെ വീഡിയോക്ക് യൂട്യൂബ് മണി എത്ര കിട്ടി എന്നാണ് എല്ലാവരും കമന്റ് ഉണ്ടാകുന്നത്. കാരണം നമ്മളിത് പറയാത്തൊന്നും വേണ്ട, നമ്മുടെ ഫാമിലി എടുത്ത് പറയാൻ നമുക്ക് അങ്ങനെ യാതൊരു ബുദ്ധിമുട്ടും ഇല്ല. കാരണം ഒരുപാട് നമ്മളത് പറഞ്ഞതിന് മുന്നേ വേറെ കുറെ ആൾക്കാരെടുത്ത് നമ്മൾ ചോദിച്ചു, കുറെ യൂട്യൂബർ, അപ്പൊ അവരൊക്കെ പറഞ്ഞു പറയാതിരിക്കണം നല്ലത്, പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പോൾ ബാൻ കിട്ടും, അപ്പൊ അങ്ങനെ ഓരോ പ്രശ്നങ്ങളൊക്കെ കേട്ടു. അപ്പൊ അതുകൊണ്ടാണ് പറയാതിരുന്നത്. എന്തായാലും പിന്നെ ഇന്നലെ വീഡിയോ ഇട്ടപ്പോ ആ വീഡിയോയിൽ ഒരുപാട് പേര് പറഞ്ഞിട്ടു കറക്റ്റ് എമൗണ്ട് പറയുമ്പോഴാണ് യൂട്യൂബിൽ നിന്ന് അങ്ങനത്തെ പ്രശ്നങ്ങൾ വരിക, അല്ലെങ്കിൽ ഒരു ഏകദേശം വെച്ച് പറഞ്ഞാലൊക്കെ മതി എന്നൊക്കെ പറഞ്ഞു. അപ്പൊ എന്തായാലും നമ്മളൊരു ഏകദേശം വെച്ചിട്ട് പറയണേ, ഒരു 50,000 താഴത്തേക്കാണ് കിട്ടിയിട്ടുള്ളത് അല്ലേ. 50,000 മുകളിലേക്ക് പോയിട്ടില്ല, ഒരു 50,000 താഴത്തേക്ക്. എത്രയാണ് കറക്റ്റ് എമൗണ്ട് നിങ്ങൾ തന്നെ ഊഹിച്ചാൽ മതി. കാണാൻ പറയും. അപ്പൊ എന്തായാലും അത്രയാണ്. അപ്പൊ എന്തായാലും ഇനി വഴിയെ കിട്ടുന്നൊക്കെ നമ്മുടെ ഓരോ വീട്ടിലേക്ക് ഇടയ്ക്കിടയ്ക്ക് എന്തായാലും പറയും. അങ്ങനെ വലിയ ഇതൊന്നും ഇല്ലാണ്ട് അങ്ങനെ തട്ടിമുട്ടിട്ട് പോട്ടെ. നിങ്ങൾ എല്ലാവരും സപ്പോർട്ടൊക്കെ ഉണ്ടാവുകൊണ്ട് അപ്പൊ നമ്മുടെ ഫസ്റ്റ് കിട്ടിയ പേയ്മെന്റാണ് അങ്ങനെ പറഞ്ഞത്. അപ്പൊ എന്തായാലും ഇന്നത്തെ വീഡിയോയിൽ ഒരുപാട് പേർക്ക് നമ്മൾ പേയ്മെന്റ് പറയാത്തതിന് വിഷമമായിരുന്നെങ്കിൽ ക്ഷമിക്കാം. ഓക്കെ, അപ്പൊ എന്തായാലും ഇന്നത്തെ വീഡിയോ എന്താണെന്നായിരിക്കും നിങ്ങൾ വിചാരിക്കും. അയ്യോ, അതിന് മുന്നേ വേറെ കാര്യം പറയാണ്ട്, നമ്മളിവിടെ നമ്മുടെ ചെറുപ്പശ്ശേരി പട്ടാമ്പി എല്ലാവരും കേട്ടിട്ടുണ്ടായിരിക്കും ലോക്ക്ഡൗൺ കാര്യം. പക്ഷെ ഇവിടെ ഒരുപാട് പ്രശ്നങ്ങളാണ് ഇപ്പോ കൊറോണ ഒക്കെ ആയിട്ട്. അപ്പൊ നമ്മുടെ ഏരിയ മൊത്തം കുട്ടികളെ, അപ്പൊ എന്താ നമ്മുടെ ഇവിടെ മറ്റേ കോറന്റ് എന്തെങ്കിലും പറയാണ് നമ്മുടെ കൂടെ. അപ്പൊ അതുകൊണ്ട് എനിക്ക് ഞാൻ ഫോണ് വൈഫൈ കുത്തി വെക്കാൻ പോകുന്നത് നമ്മുടെ പഞ്ചായത്തിന്റെ അപ്പുറത്തെ സൈഡിലാണ്. അപ്പൊ അപ്പൊ പോലീസോട് പറയാൻ പറ്റില്ലല്ലോ, സാറേ വീടിനാണ് അങ്ങനെ പോകണം. അപ്പൊ അതുകൊണ്ട് വീട് ചിലപ്പോ കുറച്ച് കമ്മിയായിരിക്കും, ലെങ്ത് കുറച്ച് കമ്മിയായിരിക്കും. ചില ദിവസങ്ങളിൽ ചിലപ്പോ വീഡിയോ ഇല്ലാതെ വരാം. കാരണം നമ്മളെ ഫോൺ, അപ്പൊ എനിക്ക് അങ്ങോട്ട് പോവാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ ഫോണിൽ വേണം വീഡിയോ അപ്ലോഡ് ചെയ്യാന്. ഫോണിൽ വീഡിയോ അപ്ലോഡ് ചെയ്യാന് മണിക്കൂറുകൾ എടുക്കാണ്, ചിലപ്പോ 5-6 മണിക്കൂറാണ്. 8 GB എന്ന് പോരാ, നമ്മളൊരു 15 മിനിറ്റിന്റെ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നതിന് തന്നെ നമുക്ക് ശരിക്കും 10-12 GB ഇങ്ങനെ വരുന്നത്. അപ്പൊ അങ്ങനൊരു ബുദ്ധിമുട്ടില്ലോ. നമുക്ക് പേയ്മെന്റ് കിട്ടിയോണ്ട് നമ്മള് വീട്ടില് വൈഫൈ എടുക്കുന്നുണ്ട്. അപ്പോ വൈഫൈ എടുക്കാനൊക്കെ പറ്റില്ലല്ലോ, ഹോട്ട്സ്പോട്ടും കാര്യങ്ങളൊക്കെ അല്ലേ. അപ്പൊ കറക്റ്റ് ആയിട്ട് ഇന്ന നാളെ രാവിലെ തൊട്ടിട്ടാണ് ഹോട്ട്സ്പോട്ട്, അതുപോലെ തന്നെ എന്താ പറയാ നമുക്ക് പേയ്മെന്റ് കിട്ടിയിരുന്നല്ലേ. അപ്പൊ അങ്ങനെ ഒരു പ്രശ്നമാണ്. അപ്പൊ എന്തായാലും നമ്മള് ഈ ഹോട്ട്സ്പോട്ട് ഒന്ന് കേറി കഴിഞ്ഞാൽ ഒരു പ്രശ്നം കൂടെ ഇല്ലാതിരിക്കട്ടെ എല്ലാവർക്കും. അപ്പൊ അത് കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ എന്തായാലും വീട്ടിലേക്ക് വൈഫൈ കിട്ടി കഴിഞ്ഞാൽ പൊളിക്കും. പിന്നെ നമ്മളാണെങ്കിൽ ഒരു സീരീസ് പോലെ ഇനി തുടങ്ങിയാലോ എന്ന് ആലോചിക്കുന്നുണ്ട്. അത് ചെറിയ ചെറിയ പാർട്ട് ആയിട്ട് പോസ്റ്റ് ചെയ്യാൻ വിചാരിക്കുന്നത്. അപ്പൊ വിചാരിക്കുന്നേ ഉള്ളൂ കേട്ടോ. അതെ, ഞങ്ങൾക്ക് അങ്ങനെ ഒരു സീരീസ് ഞങ്ങൾ തുടങ്ങുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം എന്തായിരിക്കും? ഇപ്പൊ നിങ്ങൾക്ക് അറിയാം, നമ്മൾ നിങ്ങളുടെ കൂടെ അഭിപ്രായം നോക്കിയിട്ടാണ് ഓരോ കാര്യങ്ങളും ചെയ്യാറ്. നെഗറ്റീവ് ആണെങ്കിൽ നിങ്ങൾ സജഷൻ ആയിട്ട് നമ്മളടുത്ത് പറയും, അത് സജഷൻ ആയിട്ട് നമ്മളടുത്ത് നിങ്ങൾ പറയാറുണ്ട്. കുഞ്ചു അത് മാറ്റണം, അല്ലെങ്കിൽ കുഞ്ചിനെ അതൊക്കെ മാറ്റണം. അപ്പൊ നമ്മൾ മാറിയാറുണ്ട് എന്ന് നിങ്ങൾക്ക് തന്നെ അറിയാവുന്ന കാര്യമാണ്. അമ്മയുടെ അടുത്ത് കുറച്ച് ചോദ്യങ്ങൾ ഒരു ഇന്റർവ്യൂ. അതെ, കാര്യം എന്താ, നമ്മുടെ ഏട്ടനെ അടുത്തമേ ഇന്റർവ്യൂ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇനി അമ്മയ്ക്ക് കുറച്ച് കാര്യങ്ങൾ പറയണം. നിങ്ങൾ തന്നെ ഇപ്പൊ ചോദിക്കുന്ന സ്ഥിരമായിട്ട് എല്ലാ വീഡിയോയിലും കാണണം, അപ്പൊ അതായത് പുതിയ സബ്സ്ക്രൈബേഴ്സ് ആണ്. അപ്പൊ കാണുന്ന ചില ചോദ്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ എന്താ അമ്മയുടെ അടുത്ത് ചോദിക്കാം. അപ്പൊ നമുക്ക് അതിക്ക് പോവാല്ലേ, കൂടുതൽ കുറച്ച് ചോദ്യങ്ങളൊക്കെ ചോദിക്കാണ്. പരിപാടിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് 50-ാമത്തെ എപ്പിസോഡിലേക്ക് നമ്മൾ 50-ാമത്തെ എപ്പിസോഡിലേക്ക് കടക്കുമ്പോൾ ആദ്യമായിട്ട് നമ്മുടെ കൂടെ ഇരിക്കുന്ന നമ്മുടെ മല്ലു ഫാമിലിയിലെ നിങ്ങൾക്ക് എല്ലാവർക്കും സുപരിചിതമായ എല്ലാവരും വത്സമ്മ എന്ന് വിളിക്കുന്ന നമ്മുടെ സ്വന്തം വത്സമ്മക്ക് നമസ്കാരം. നമ്മുടെ ജോലിയാക്കി സ്വാഗതം. എന്താ നോക്കൂ, ഞാനിവിടെ നമസ്കാരമൊക്കെ പറഞ്ഞൊരു മൈൻഡില്ലല്ലോ. ഓക്കെ വത്സമ്മ, എന്തൊക്കെയുണ്ട്? ഇപ്പം നിങ്ങളെല്ലാരും വത്സമ്മ എന്ന് വിളിക്കുന്നോണ്ട് ഞാനും വത്സമ്മ തന്നെ വിളിക്കുകയാണ്. എന്റെ അമ്മയാണ് കേട്ടോ അത്. സംഭവം എന്റെ അമ്മയാണ്. അപ്പൊ നമുക്ക് ആ ഒരു ഫ്ലോ കിട്ടാൻ വേണ്ടിട്ട് എനിക്ക് മാറി സീരിയസ് തരാൻ വേണ്ടി അറിയാലോ. കുഞ്ചാപ്പി ഇപ്പഴെന്തെങ്കിലും സീരിയസ് കഴിഞ്ഞാൽ കുഞ്ചാപ്പി മാറിയേ, വേറൊരു വ്യക്തിയാണ് ഞാൻ. നിത
ആദ്യമൊക്കെ ഒരുപാട് കഷ്ടപ്പെട്ടു, ഇപ്പൊ ഹാപ്പി ആണെന്നാണ് അമ്മ ഉദ്ദേശിച്ചത് അല്ലെ? ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ആഗ്രഹമുള്ള കാര്യം എന്താണ്? എന്താണ് ആഗ്രഹം? ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹം എന്ന് പറയാൻ എന്താണ്? ഇപ്പൊ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു ആഗ്രഹം ഒരു വീട് വേണമെന്നാണ്. വീട് വെക്കണം എന്നാണ്. അതെ, ഇപ്പൊ നിങ്ങൾ ഒരുപാട് തവണ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, റെന്റ് ഹൗസിലാണ് താമസിക്കുന്നത് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നല്ലൊരു വീട് വെക്കണം എന്നാണ് വത്സമ്മയുടെ ആഗ്രഹം. വത്സമ്മയുടെ മാത്രമല്ല മക്കളുടെയും ആഗ്രഹം അത് തന്നെയാണ്. ഇതിന് മുന്നേ ഒരുപാട് വീഡിയോയില് അത് റിപ്പീറ്റ് ചെയ്ത് പറഞ്ഞിട്ടുള്ള ഒരു കാര്യം കൂടിയാണ്. അപ്പൊ നമുക്ക് അടുത്ത ഒരു ചോദ്യത്തേക്ക് പോവാ. ഇപ്പൊ ജോലിക്കൊക്കെ പോയിട്ടുണ്ടായിരുന്നു, എത്ര വർഷം ജോലിക്ക് പോയി? ഇപ്പൊ ജോലിക്ക് പോകുന്നില്ല, എത്ര വർഷമായിട്ട് ജോലിക്ക് പോവാതിരിക്കണം? എത്ര വർഷമായി ജോലിക്ക് പോകാൻ തുടങ്ങിയിട്ട്? ജോലിക്ക് പോകാൻ തുടങ്ങിയിട്ട് പറഞ്ഞാല് ഇപ്പൊ ഞാൻ ജോലിക്ക് പോയിട്ട് കാലങ്ങൾ കുറയും. കല്യാണം കഴിഞ്ഞ എനിക്ക് ജോലിക്ക് പോകുന്ന കല്യാണം കഴിഞ്ഞിട്ട് 5 വർഷം ജോലിക്ക് പോകാതിരുന്നിട്ടുള്ളു. അത് കഴിഞ്ഞിട്ട് ഞാൻ ഇതുവരെയും ജോലിക്ക് പോകുന്നു. ഇപ്പൊ 2 വർഷമായി ജോലിക്ക് പോകുന്ന നിർത്തിയിട്ട്. 2 വർഷം ജോലിക്ക് പോകുന്നത് അങ്ങനെയെങ്കിലും അവര് വരികാരം പണിയെടുക്കാതെ ഇന്നാരായി പണിയെടുക്കാതെ ഇന്നാരായി. എല്ലാ മാമ്മമാരുടെ കാര്യം പറയണം, ഇന്റെ കാര്യം പറയാം. വത്സമ്മ ഇച്ചിരി ഗ്ലൂമി ആയിരുന്നു, ഞാൻ ചളി വായി വരുന്നപ്പോ വത്സമ്മ കുറച്ച് ഹാപ്പി ആയിട്ടുണ്ട്. അപ്പൊ നമുക്ക് അടുത്ത ഒരു ചോദ്യത്തേക്ക് പോവാം. മക്കളോടൊപ്പമുള്ള മക്കളാണെങ്കിൽ, ഇപ്പൊ മരുമകളെന്ന് പറയുന്നില്ല, 3 പേരും മക്കളാണ് വത്സമ്മക്ക്. അപ്പൊ മക്കളോടൊപ്പമുള്ള ഈ ഒരു ജീവിതം, എങ്ങനെയുണ്ട്, എന്താണ് പറയാനുള്ളത്? ഈ ജീവിതം എന്താ, സന്തോഷമായ ജീവിതം, നല്ല സന്തോഷത്തിന്റെ ജീവിതം. ഒരു വിദ്യ ചേച്ചി ശരിയാണ്, നമ്മള് വിട്ടുപോയി നമ്മുടെ കിടു, അതുപോലെ പുറത്ത് വീട്ടിൽ കിടക്കണ കിച്ചു, എല്ലാ അമ്മയ്ക്കും മക്കളാണ്. അപ്പൊ എന്ത് തോന്നുന്നു, സന്തോഷായിട്ടിരിക്കണം അല്ലേ? ഒന്നും പറയാനില്ലേ വത്സമ്മക്ക്, സന്തോഷായിട്ടിരിക്കണമെന്ന് മാത്രം പറയാനുള്ളൂ. വീട്ടുകാരും തുടക്കാരും ഒക്കെ മക്കളല്ലേ, പിന്നെ എന്താ സന്തോഷമായിരുന്നു? നീ എന്താ സന്തോഷിക്കാറ്? കരയോ? എല്ലാരും ഇപ്പൊ പുതിയ പുതിയ ഫാമിലി, അതായത് പുതിയ സബ്സ്ക്രൈബേഴ്സ്, നിങ്ങളുടെ നമ്മുടെ ഭാഷയിലെ നിങ്ങളുടെ ഭാഷയൊക്കെ പറഞ്ഞ പുതിയ ഫാമിലി വരുന്നവർക്കൊക്കെ അറിയാൻ ആഗ്രഹമുള്ള ഒരു കാര്യമാണ് അമ്മയുടെ കയ്യിൽ നിന്ന് എന്ത് പറ്റി എന്നുള്ളത്. അവര് നമ്മളെ ആരെയും അമ്മേനെ ആണെങ്കിലും മക്കളെ ആണെങ്കിലും വിഷമിപ്പിക്കാതെ തന്നെ അത് ചോദിക്കാറുണ്ട് പലപ്പോഴായിട്ട്, എന്ത് പറ്റിയതാണ് കയ്യിന്? അത് അമ്മക്ക് ക്യാൻസർ ഉണ്ടായതാണ്. ഓക്കെ, ഓപ്പറേഷൻ കഴിഞ്ഞ് പിന്നെ അങ്ങനെ പണിയെടുക്കാൻ പാടില്ലെന്ന് ഡോക്ടർ പറഞ്ഞു. പിന്നെ നമ്മൾ പണിയെടുത്തിട്ടല്ലേ ജീവിക്കുന്നത്, അതുകൊണ്ട് മക്കളെ നോക്കേണ്ട ഒരു കുടുംബഭാരം കൊണ്ട് നമ്മളിങ്ങനെ അധ്വാനിച്ചു അതുകൊണ്ട് വന്നത്. അത് ചിലപ്പോ കുറച്ച് കുറയും, ചിലപ്പോ കൂടും, അത്ര തന്നെ.
അപ്പൊ കേട്ടല്ലോ, ചെറിയൊരു അസുഖം ഉണ്ടായിരുന്നു, അതിനെ ബേസ് ചെയ്തിട്ട് അതിന്റെ ഇതായിട്ട് വന്നതാണ് കയ്യിൽ, ഇതാണ് കാര്യം. ഒരുപാട് കമന്റ്സ് കണ്ടിട്ടുണ്ടായിരുന്നതാണ്, ഇപ്പൊ കമന്റ്സുള്ള ഒരു ഉത്തരം കൂടിയാണ് ഇത്. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പൊ ഞാൻ ഉൾപ്പെടെയാണെന്നുണ്ടെങ്കിലും ഒരു സങ്കടം വരുമ്പോ ദൈവത്തെ തള്ളി പറയാറുണ്ട്, ദൈവം ഇല്ല എന്ന്, ദൈവം ദുഷ്ടയാണ് എന്ന രീതിയിൽ സംസാരിക്കാറുണ്ട്. ഞാൻ പല തവണ എനിക്ക് സങ്കടം വരുമ്പോഴും ദൈവം ഇല്ല എന്ന് തന്നെ തർപ്പിച്ച് പറയാറുണ്ട്. പക്ഷെ സന്തോഷം വരുമ്പോ ഞാൻ അപ്പൊ ദൈവത്തെ തന്നെ വിളിക്കാറുണ്ട്. അപ്പൊ വത്സമ്മയോട് ചോദിക്കാനുള്ള ഇതാണ്, ദൈവം ശരിക്കും ഉണ്ടെന്നാണോ ഇല്ലെന്നാണോ വിശ്വസിക്കുന്നത്? ഞാനും അങ്ങനെ വിചാരിച്ചൊരു കാലം ഉണ്ടായിരുന്നു, ദൈവം ഇല്ലാന്ന്. അത് എന്തുകൊണ്ടാന്ന് ചോദിക്കും. വിവാഹം കഴിഞ്ഞ് മക്കളായിട്ട് പിന്നെ ഒറ്റയ്ക്ക് ജീവിക്കേണ്ടി വന്നപ്പോഴും ക്യാൻസർ പിടിച്ചിട്ട് ജീവിക്കേണ്ടി വന്നപ്പോഴൊക്കെ വിചാരിച്ചായിരുന്നു ദൈവം ഇല്ല, നമ്മൾ ഒറ്റയ്ക്ക് കഷ്ടപ്പെടുമ്പോൾ ദൈവം ഇല്ല എന്ന് വിചാരിച്ചായിരുന്നു. പിന്നീട് അസുഖമൊക്കെ വന്നിട്ട് ഇവിടുന്ന് തിരുവനന്തപുരം പോയിട്ട് എല്ലാ അസുഖം മാറി നമ്മുടെയൊക്കെ പ്രാർത്ഥന കൊണ്ടൊക്കെ വീട്ടിൽ വന്നപ്പോൾ വിചാരിച്ചു. അന്ന് തൊട്ടിട്ട് എനിക്ക് ഭയങ്കര വിശ്വാസം ദൈവത്തിന്, എല്ലാവരുടെയും പ്രാർത്ഥന കൊണ്ടൊക്കെ മാറി ഇവിടേക്കൊക്കെ എത്തിയില്ലേ. അപ്പൊ എനിക്കിപ്പൊ ദൈവത്തിന് ഭയങ്കര വിശ്വാസം, ദൈവം ഉണ്ട് തന്നെ വിശ്വാസം. ഇപ്പോഴുള്ള ഈ ഒരു സന്തോഷത്തിന്റെ പുറകിലും ദൈവം ഉണ്ട്, അല്ലെങ്കിൽ മുന്നിലും ദൈവം ഉണ്ട് തന്നെയാണ് വിശ്വസിക്കുന്നത്. ദൈവം ഉണ്ട് എന്ന് വിശ്വസിക്കുന്നു. നമ്മള് ബുദ്ധിമുട്ടിയിട്ട് എന്ന് വിചാരിക്കുന്ന സമയത്ത് അവിടെ ദൈവം നമ്മളെ കാര്യങ്ങളൊക്കെ നിറവേറ്റിയിട്ടുണ്ട് ഇതുവരെ. അപ്പോ നമ്മള് ദൈവം ഉണ്ട് എന്ന് വിശ്വസിക്കുക തന്നെയാണ്. ഇപ്പോ ദൈവം ചെയ്യാൻ വിശ്വസിക്കാൻ പറ്റില്ല. ദൈവം ഉണ്ടോ ഇല്ല എന്ന് ചോദിച്ചാൽ ഈ ആന മണ്ടത്തിയാണ്. അല്ല അങ്ങനെ ചോദ്യം ചോദിക്കാറുണ്ട്, ദൈവവിശ്വാസം ഇല്ല എന്ന് പറയുന്ന ആൾക്കാരുണ്ട്. ഇല്ലാത്തവരുണ്ടായിരുന്നു. ഞാൻ തന്നെ പലപ്പോഴും പല സാഹചര്യത്തിലും എനിക്ക്, ഞാൻ ചിലപ്പോ ദൈവത്തെ എനിക്ക് വിശ്വാസം ഇല്ല എന്ന രീതിയിൽ ഞാൻ സംസാരിക്കാറുണ്ട്. ഒരു കാലമുണ്ട് ദൈവം ഇല്ല എന്നുള്ളത്, എന്താ വെച്ചാൽ അത്രയും കഷ്ടപ്പെട്ട കാലത്ത് ദൈവം ഇല്ല, ദൈവം ഉണ്ടെങ്കിൽ നമ്മളെ ഇത്രയും കഷ്ടപ്പെട്ടില്ല എന്ന് വിചാരിച്ചിരുന്ന ഒരു കാലം ഉണ്ടായിരുന്നു. ആ കഷ്ടപ്പാടൊന്നും നമുക്ക് ഇവിടേക്ക് എത്തിയില്ലേ. അപ്പോ ദൈവം നമ്മളെ കുറെ കഷ്ടപ്പെടുത്തുമ്പോ ആ ബുദ്ധിമുട്ടൊക്കെ തീർത്തു തരുന്നതും ദൈവം തന്നെയല്ലേ. ഇപ്പൊ മക്കൾക്ക് ഇപ്പം കുഞ്ചുസിനാണെങ്കിൽ ഒരു 3 വയസ്സ് 3.5 വയസ്സൊക്കെ പ്രായമുള്ളപ്പോഴാണ് അച്ഛനും അമ്മയായിട്ടൊക്കെ സെപ്പറേറ്റ് ആയതും വേറെ പോയതും താമസിക്കൊക്കെ. സൈക്കിൾ ചന്ദ്രൻ വാങ്ങിക്കത്തിക്കു, ദൈവം ഉണ്ട്. എന്റെ വിലപ്പെട്ട സമയം ഞാൻ ഇവിടെ ചെലവഴിക്കുന്നത്. അതെ, അലമ്പാക്കരുത് കേട്ടോ, രണ്ടാളും ചടങ്ങാക്കാൻ വേണ്ടി പോണം. ഞാൻ ഭയങ്കര സീരിയസ് ആണ്. കണ്ട ഞാൻ നോക്കിപ്പോ ഒരു പേടിച്ചു, എന്റെ നോട്ടത്തിൽ എത്ര കുറവുണ്ട് പേടിക്കുന്ന. അപ്പൊ ചോദിച്ചു അന്ന് അത്ര ഉള്ളു വർഷം, ആ ഒരു 3.5 വയസ്സൊക്കെ ഉള്ളപ്പോഴാണ് കുഞ്ചുസിനെ അത്രയൊക്കെ ആ ഒരു ഏജിലാണ് അമ്മയും അച്ഛനും സെപ്പറേറ്റ് ആയതും വേറെ പോയതൊക്കെ. എത്രത്തോളം എഫേർട്ട് എടുത്തു, എത്രത്തോളം കഷ്ടപ്പെട്ടു അവരെ ഇത്രയും നോക്കി വളർത്താൻ വേണ്ടിട്ട്? ഒരുപാട് കഷ്ടപ്പെട്ടു, ഒരുപാട് കഷ്ടപ്പെട്ടു. നമ്മളെ ആരും സഹായിക്കാത്തൊരു സാഹചര്യമാണല്ലോ. അപ്പോ ആ കഷ്ടപ്പാട് മക്കളെ വളർത്തിണ്ടാക്കണമെങ്കിൽ നമ്മള് ഒരാളെ ആശ്രയിക്കാതെ വളർത്തിണ്ടാക്കണമെങ്കിൽ കഷ്ടപ്പാട് ഒരുപാട് അനുഭവിക്കണം. അതും ഈ അസുഖമൊക്കെ പിടിച്ചു കിട്ടുള്ള സമയത്ത് നമ്മൾ അവരെ വളർത്തിണ്ടാക്കണമെങ്കിൽ അവരുടെ കാര്യങ്ങളൊക്കെ നോക്കി അവരെ ഇവിടേക്ക് എത്തിക്കണമെങ്കിൽ നമ്മൾ എത്രത്തോളം കഷ്ടപ്പെടണം, ഒരുപാട് അനുഭവിച്ചിട്ടാണ് ഞാൻ പ്രകടിപ്പിച്ചത്. നമ്മളെ വീട്ടിലാണിച്ചാൽ വീട്ടിൽ സഹായിക്കാനും ഇല്ലല്ലോ, വീട്ടിലാണിച്ചാലും അവരൊക്കെ കൂലി പണി എടുത്തിട്ടൊക്കെ തന്നെ ജീവിക്കുന്നു. അപ്പൊ കഷ്ടപ്പാടൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ ഇപ്പൊ കഷ്ടപ്പാടൊന്നും ഇല്ല. നമുക്ക് അതിനൊരു വിധി ഉണ്ടായി എന്തായാലും. അതെ, സ്വന്തം മക്കളെ സന്തോഷമായിട്ട് ജീവിക്കാൻ കഴിയുക എന്ന് പറയുന്നത് ഒരു സന്തോഷമുള്ള കാര്യം തന്നെയാണ്. ഏതൊരമ്മയ്ക്കും ഒരു സന്തോഷമുള്ള കാര്യം തന്നെയാണ്. അന്ന് ഞാൻ നോക്കും മുത്തുമണിയെ. ശരി മുത്തുമണി, എല്ലാരും ഞാൻ നോക്കൂ. മല്ലുമാമി മൊത്തം ഞങ്ങളുടെ വീട്ടിലേക്ക് പോയി. നമുക്ക് നമുക്ക് സബ്സ്ക്രൈബ് 169,000 ആൾക്കാരുണ്ട്. എല്ലാരും ഞാൻ നോക്കും, ഞാൻ വലിയൊരു നിലയിലെത്തട്ടെ. എല്ലാരും അല്ല, എനിക്ക് നല്ലൊരു നില കിട്ടിക്കഴിഞ്ഞാൽ എന്റെ ആഗ്രഹങ്ങൾ അങ്ങനെയൊക്കെയാണ്. അയ്യോ അങ്ങനെയല്ല, അങ്ങനെയല്ല, നമ്മളും അങ്ങനെ നമുക്ക് അവിടെ നിന്ന്
ഞാൻ എങ്ങനെ കഷ്ടപ്പെട്ടു എനിക്കറിയാം. അപ്പൊ അതേപോലെ കഷ്ടപ്പെടുന്ന ആൾക്കാർ ഒരുപാട് പേരുണ്ടായിരിക്കും. നമ്മള് ഇപ്പഴത്തെ ഞാൻ പറയണേ, നമ്മള് യൂട്യൂബിൽ നിന്ന് ക്യാഷ് ഒക്കെ കിട്ടി നമ്മള് നല്ല രീതിക്ക് അതാവാൻ തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് മാസം കിട്ടുന്ന പേയ്മെന്റിന് ഞാനൊരു ചെറിയ വീതം എടുത്ത് മാറ്റിയിട്ട് ഞാനൊരു സംഗതി ചെയ്യുന്നുണ്ട്. അത് ഞാൻ എന്തായാലും വീഡിയോയിൽ കാണിക്കാം. അത് ഞാൻ എന്തായാലും വീഡിയോയിൽ കാണിക്കണ്ട്. ഓക്കെ, നമുക്ക് മാസം കിട്ടുന്ന പേയ്മെന്റ് ഞാൻ എന്തൊക്കെ ചെയ്യുന്നു, അതിന്റെ ഇടയിൽ വെച്ചിട്ട് ഞാൻ എന്തൊക്കെ ചെയ്യുന്നു എന്നൊക്കെ ഞാൻ വഴിയെ കാണിക്കാം. ഓക്കെ. അപ്പൊ പിന്നെ അമ്മയോട് ചോദിക്കാനുള്ള കാര്യം പറയുമ്പോ, ഇപ്പൊ മക്കൾക്ക് വിഷമമാകും എന്ന് കരുതിയിട്ട് അവരോട് പറയാതെ മാറ്റി വെച്ച എന്തെങ്കിലും കാര്യമുണ്ടോ? അവരോട് മാറ്റി വെച്ചിട്ട് സ്വയം മനസ്സിൽ ഒതുക്കി വെച്ച എന്തെങ്കിലും കാര്യം ഉണ്ടോ, ഉണ്ടായിട്ടുണ്ടോ? ഞാൻ എന്റെ കാര്യങ്ങളൊക്കെ ചെറുപ്പം മുതലേ എന്റെ മക്കളോട് തുറന്നു പറഞ്ഞു. അമ്മയുടെ ചെറുപ്പം മുതല് മക്കളുടെ ചെറുപ്പം മുതലേ ഞാൻ എല്ലാ കാര്യങ്ങളും മക്കളുണ്ടായി. എന്റെ ശേഷം ഞാൻ എനിക്ക് എന്ത് കാര്യങ്ങൾ വരികയാണെന്ന് വെച്ചാലും ഞാൻ എല്ലാം എന്റെ മക്കളോട് തുറന്നു പറഞ്ഞിട്ട് ജീവിച്ചത്. ഞാനൊന്നും മറച്ചു വെച്ച് ജീവിച്ചിട്ടില്ല. നമുക്ക് പറയാൻ പറ്റും മാത്രമല്ലല്ലോ, പിന്നെ ആരോടെ മറച്ചു വെക്കുന്നത്? അതോട് എല്ലാം പറഞ്ഞു ഞാൻ അവരോട് പറയാത്തായിരിക്കും. അതെ അതെ, കുഴപ്പമില്ല. പക്ഷെ എന്താ കാര്യം ചോദ്യം കഴിഞ്ഞു മക്കളെ. ഞാൻ ഇത് കാര്യം കേട്ടത് ഇപ്പൊ തുറന്നു പറയട്ടെ. അവിടെ കുട്ടി അമ്മോട് ഞാൻ പറഞ്ഞു, എല്ലാം ചുരുക്കി ചുരുക്കി പറഞ്ഞു. അമ്മമാര് ചുരുക്കി ചുരുക്കി പോലെ വിചാരിച്ചു ചോദ്യങ്ങൾക്ക് അമ്മ പറഞ്ഞു തരും സന്തോഷണ്ട്. ഇപ്പൊ ഇങ്ങനെ ജീവിക്കുന്ന എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. മക്കളെ ചെലവ് ജീവിക്കാൻ സന്തോഷണ്ട്. സങ്കടം ഉണ്ടായിട്ടുണ്ട് ഒരുപാട്. എന്റെ പൊന്നിടാക്കള് അമ്മ അത്രയും ചെറുക്ക് അത്യാവശ്യം അമ്മയുടെ ലൈഫിലെ പേഴ്സണൽ ആയിട്ടുള്ള ചോദ്യങ്ങൾ തന്നെയാണ് ഞാൻ ചോദിച്ചത്. അപ്പൊ അമ്മ അതിന് നമ്മള് പറഞ്ഞായിരുന്നു ഒരുപാട് നീട്ടി വലിക്കേണ്ട, അമ്മ ചെറിയ ചെറിയ രീതിയിൽ സംസാരിച്ചിട്ട് കാര്യങ്ങൾ സംസാരിച്ച മതി നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതാണ്. അപ്പൊ നമ്മള് ഞാൻ ഇങ്ങനെ ചോദിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പൊ ഈ ഒരു ചോദ്യം കൂടെ ലാസ്റ്റ് ആയിട്ട് ഒരു ചോദ്യം കൂടെ ചോദിക്കുകയാണ്. അപ്പൊ ഇപ്പൊ അമ്മ തന്നെ പറഞ്ഞു ആരും ഉണ്ടായിട്ടില്ല, ആരും ഇല്ലാതെയാണ് മക്കളെ നോക്കി വളർത്തിയത് എന്നൊക്കെ പറഞ്ഞു. ഇപ്പോ അച്ഛൻ ഇല്ലാണ്ട് നോക്കി വളർത്തുന്ന, അമ്മമാരെ നോക്കി വളർത്തുന്ന ഒരുപാട് കുട്ടികളുണ്ട്. അങ്ങനെയുള്ളവരോട് അമ്മയ്ക്ക് എന്താ പറയാനുള്ളത്? ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് അമ്മമാര് മക്കളെ നോക്കി വളർത്തുന്നത്. അങ്ങനെയുള്ള മക്കളോടാണെങ്കിലും എന്താ പറയാനുള്ളത്? പറഞ്ഞേ ചോദിച്ചാൽ ഇപ്പോ മക്കളെ വളർത്തുക എന്ന് പറഞ്ഞാൽ നമ്മള് കഷ്ടപ്പെട്ട് മക്കളെ വളർത്തി അവരുടെ ഇഷ്ടത്തിന് അനുസരിച്ചിട്ട് നമ്മൾ അവര് വളർത്തി കഴിഞ്ഞാൽ അവരായിട്ട് നമുക്ക് ഉപകാരം ഉണ്ടാവും. പിന്നീട് അവരുടെ ഇഷ്ടങ്ങൾ അനുസരിച്ചിട്ട് വേണം നമ്മൾ ജീവിക്കാനും. അല്ല നമ്മള് പിടിച്ചുകൊടുത്ത് അവര് തന്നെ പിടിച്ചു കെട്ടി നമ്മള് എവിടെ ഇരിക്കുക പറഞ്ഞാൽ ഇരുത്താനും അല്ലെങ്കിൽ അവിടെ കടക്കുക പറഞ്ഞാൽ കടത്തിയിട്ട് അവരെ വളർത്തിയ നമ്മള് അടിച്ചേൽപ്പിച്ച് പഠിപ്പിച്ച അങ്ങനെയൊന്നും അവർക്ക് പഠിയില്ല. അവരെ സ്വയം ഇഷ്ടത്തിന് അവരെ എന്ത് ചെയ്യുന്നു അതിനൊക്കെ നമ്മള് അവരെ വീടുകയാണെന്ന് വെച്ചെങ്കിൽ ഇന്നിപ്പോ ഞാന് ജീവിക്കുന്നുണ്ട് അതേപോലെ ജീവിക്കല്ല അമ്മമാർക്കും. അല്ലെങ്കിൽ നമ്മൾ അവരെ എവിടെയും പോകാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് അടിച്ചേൽപ്പിച്ച് അവരെ നിർത്തി കഴിഞ്ഞാൽ അവർക്ക് സൗന്ദര്യം കിട്ടുമ്പോ അവരെ അവരുടെ ഇഷ്ടത്തിന് അങ്ങനെ പോകും. ഇതെല്ലാം സൗന്ദര്യം കൊടുത്തിട്ടാ വളർത്തി, അതുകൊണ്ട് ബുദ്ധിമുട്ടൊന്നും ഇല്ല. ഇപ്പൊ ഓക്കെ, അപ്പൊ പറഞ്ഞു വന്നത് കിളി പോയി ചെങ്ങന്മാരെ. അപ്പൊ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇറക്കണം മറ്റേ നിങ്ങൾക്ക് അറിയണമെന്ന് ആഗ്രഹിച്ച ഒരുപാട് വേറൊരു കാര്യം ചോദിക്കാണ്. ഇപ്പൊ കുഞ്ചൂസ് അമ്മേനെ ഇന്റർവ്യൂ ചെയ്തു, ഇനി നാളെ കുഞ്ചൂസ് എന്നോട് പേഴ്സണൽ ആയിട്ട് ചോദിക്കേണ്ട കുറച്ച് ചോദ്യങ്ങൾ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് ചോദ്യമായിട്ട് ഇടാം. പിന്നെ അതുപോലെ തന്നെ കുഞ്ചൂസ് പൊന്നൂസിനോട് ചോദിക്കേണ്ട വല്ല ചോദ്യങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് ചോദ്യമായിട്ട് ഇടാം. അതുപോലെ തന്നെ കുഞ്ഞൂസ് അങ്ങോട്ടും അതേപോലെ തന്നെ ചോദ്യങ്ങൾ. നാളത്തെ ഏറ്റവും കൂടുതൽ കമന്റ്സ് കുഞ്ചൂസിന് ഇന്റർവ്യൂ ചെയ്യണമെന്നായിരിക്കും. കാര്യം ഞാനാണ് ഇതുവരെ എല്ലാ ഇന്റർവ്യൂ ചെയ്തേക്കുന്നത്, ഇന്ന് ആരും ചെയ്തിട്ടില്ല. അന്നത്തെ ഇന്റർവ്യൂല് കുറെ കമന്റ്സ് ഉണ്ടായിരുന്നു കുഞ്ചുവിന് എന്ത് ഇന്റർവ്യൂ. അപ്പൊ അങ്ങനെയുള്ള ചോദ്യങ്ങൾ ഞങ്ങൾക്ക് മൂന്നാക്കും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ചോദിക്കാൻ പറ്റുന്ന രീതിക്കുള്ള ചോദ്യങ്ങള് നിങ്ങൾക്ക് കമന്റ് ചെയ്യാവുന്നതാണ്. അപ്പൊ നമ്മളത് നമുക്ക് പറ്റാവുന്ന ചോദ്യങ്ങളൊക്കെ എടുത്തിട്ട് അല്ലെങ്കിൽ നിങ്ങൾ ചോദിക്കുന്ന പരമാവധി ചോദ്യങ്ങളൊക്കെ നമ്മൾ എടുത്തിട്ട്
എന്താ പറയാ നമ്മളൊരു വീഡിയോ കൂടി ചെയ്യുന്നതായി ഒന്നല്ല ഈ ഒരു അവസരത്തിൽ വേറൊരു കാര്യം പറയാണ് ഇപ്പം നമുക്ക് എന്നെ അറിയാം എന്റെ എന്റെ ഇടന്റെ കാര്യം എടുക്കുക എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് ഓർമ്മ വെച്ച നാളുകൂടെ ഞങ്ങളെ നോക്കിയതും വളർത്തിയതും ഈ ഒരു ഇപ്പൊ നിക്കുന്ന ഇപ്പത്തെ വരെ ഇന്ന് നിമിഷം വരെ ഞങ്ങളെ നോക്കിയതെല്ലാം നമ്മുടെ അമ്മേന്റെയാണ് നമുക്കത് നമുക്കറിയാം അച്ഛനില്ലാണ്ട് വളർന്നതിന്റെ ഇപ്പം അച്ഛനായിട്ടും അമ്മയായിട്ടും എല്ലാം എന്നോട് പറയുന്നതല്ല എന്തിനാ പറയുന്നത് ഇപ്പൊ കുഞ്ഞുനാൾ തൊട്ടിട്ട് ഞാൻ നടന്നതും ഞാൻ കളിച്ചതും എല്ലാം ഏട്ടന്റെ കൈ പിടിച്ചിട്ട് തന്നെയാണ് ഇന്നും അതെ എത്രക്കാന്ന് പറഞ്ഞാലും ഇപ്പൊ അതുപോലെ അമ്മയാണെങ്കിലും അതെ ഇപ്പൊ അങ്ങനെ അവസരത്തിൽ ഞാൻ പറയാം ഇപ്പൊ എനിക്ക് സത്യം പറഞ്ഞ എനിക്ക് അച്ചാച്ചാന്നൊക്കെ വിളിച്ചാണ് എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു കേട്ടോ പക്ഷേ ഞാൻ എടുക്കേണ്ടത് ഞാൻ എന്നോട് വെറുതെ ഞാൻ എന്നെ അച്ചാന്ന് വിളിക്കട്ടെ ഞാൻ ചോദിക്കാറുണ്ട് തമാശക്കാണെങ്കിൽ എന്നോട് ചോദിക്കാറുള്ളത് എനിക്ക് അതിന് അവസരമൊന്നും കിട്ടിയില്ല അപ്പൊ ഞാൻ ഇപ്പൊ ഒരുപാട് നോക്കിയിട്ട് അങ്ങനെയല്ല എനിക്ക് ഇപ്പൊ എനിക്ക് അച്ഛനെയും അമ്മ അമ്മ ഇടയ്ക്കിടയ്ക്ക് അത് പറഞ്ഞ എന്റെ ഓർമ്മമാരെ കളിയാക്കാറൊക്കെ ഉണ്ട് എനിക്ക് അച്ഛന ഇങ്ങനെയൊക്കെ ആണെങ്കിലും എനിക്കിഷ്ടമാണ് എനിക്ക് രണ്ടു കൂട്ടരെയും എനിക്കിഷ്ടമാണ് അപ്പൊ ഇപ്പം അമ്മ നോക്കി വളർത്താലും അച്ഛൻ നോക്കിയപ്പോ സെപ്പറേറ്റ് ആയിട്ട് പോകണം ഒരുപാട് പേരുണ്ട് ഇപ്പൊ അങ്ങനെ ആരെങ്കിലും ഇത് കാണുകയാണെങ്കിൽ ഇത്രേ പറയാനുള്ളൂ ഇപ്പം അച്ഛനില്ലാണ്ട് ഒറ്റയ്ക്കൊക്കെ ഒരു അമ്മയും മക്കളുമായിട്ട് ജീവിക്കാന്നൊക്കെ പറഞ്ഞാൽ അത് ഒരുപാട് വിഷമമുള്ള കാര്യം അപ്പൊ അത്രയും അവസരത്തേക്കൊന്നും ഒന്നും ചെന്ന് എത്താതിരിക്കട്ടെ അവരെ അങ്ങനെ വളർത്താനൊരു കാര്യമുണ്ട് എന്താ കുട്ടിക്കാലം മുതല് എന്താ എല്ലാ പണികളും പഠിപ്പിച്ചു അച്ഛനും എന്താ പാർത്ത പണി കൊയ്ത്തും മെതി അങ്ങനെ എല്ലാം അപ്പൊ അത്രേ ഉള്ളൂ അത്രേ അങ്ങനെ സെപ്പറേറ്റ് ആയിട്ട് പോകുന്നവർ ഒരുപാട് പേരെ കണ്ടിട്ടുണ്ട് മക്കളുടെ കാര്യം നോക്കാതെ സ്വന്തം ഇഷ്ടത്തിന് പോകുന്നവർ ഒരുപാട് പേരെ കണ്ടിട്ടുണ്ട് അപ്പൊ അങ്ങനെയൊക്കെ നോക്കുമ്പോ നമുക്ക് നമ്മുടെ അമ്മ ദൈവം തന്നെയാണ് അപ്പം എനിക്കൊരു 3 വയസ്സൊക്കെ ഉള്ളപ്പോ തൊട്ട് ഇത്രയും കാലം നമുക്ക് വേണ്ടിട്ട് അല്ല കാര്യം പറയുമ്പോ ഇതേപോലെ കുട്ടികളുമായിട്ട് നോക്കാത്തവരുണ്ട് അവർക്ക് ജീവിതം കഴിയാൻ പാകം ചെയ്യാതെ ജീവിക്കുന്ന ആൾക്കാരുണ്ട് നമ്മളെന്ന് പറഞ്ഞാല് നമുക്ക് വീട്ടിൽ കൃഷിയൊക്കെ ഉണ്ടാവും വീട്ടിൽ കൃഷിപ്പണികളൊക്കെ 7ാം ക്ലാസ്സില് പഠിത്തം നിർത്തി 8ാം ക്ലാസ്സിൽ ചോദിച്ചപ്പോ വീട്ടിൽ നിന്ന് പറഞ്ഞില്ലേ അപ്പൊ അങ്ങനെ എല്ലാ പണികളും പഠിപ്പിച്ചിട്ടുണ്ടായിരുന്നു അച്ഛൻ കന്നോട്ടല്ലാത്ത പണികളൊക്കെ ഞങ്ങൾ പഠിച്ചിട്ടുണ്ട് ഇപ്പൊ ഏട്ടൻ എവിടെ ഇരുന്നിട്ടില്ലേ ഒരു ചെറിയ സ്മൈല് വരുന്നുണ്ട് അതിന്റെ അർത്ഥം എനിക്ക് മനസ്സിലാവും അമ്മ വേണമെങ്കിൽ 8ാം ക്ലാസ് ഞാൻ പഠിപ്പിക്കാം സാക്ഷരതാ മിഷന്റെ കാര്യങ്ങളൊക്കെ ഉണ്ട് നമുക്ക് വേണമെങ്കിൽ അതൊക്കെ ട്രെയിൻ ചെയ്യട്ടോ ഇവർക്ക് ഒന്നും ഒരു ബുദ്ധിമുട്ടും ഉണ്ടായിട്ടില്ല ഇനി കൊണ്ട് പറ്റണ പോലെ ഞാൻ അതാണ് ഞാൻ പണി അറിയാക്കിയത് അച്ഛനില്ലെങ്കിലും ആ കുറവ് അറിയാണ്ട് ഞങ്ങളെ നോക്കി വളർത്തിയ നമ്മുടെ അമ്മ മാസം ഏട്ടനൊക്കെ കാര്യമില്ല ഞങ്ങൾ നോക്കെടുത്ത് ഒപ്പം നടന്നിരുന്നു ഇപ്പൊ കാലം ഉണ്ടായിരുന്നു അങ്ങനെ എല്ലാ പണി അറിയോട്ടന്നെയാണ് ഇവരൊന്നും ഒരു ബുദ്ധിമുട്ടും ഇല്ലാതെ ജീവിച്ചിട്ടുള്ളത് എന്തായാലും ഇനി ഒരുപാട് നീട്ടി വലിക്കണമൊന്നുമില്ല ഇത്രയൊക്കെ തന്നെ ഉള്ളു അപ്പം എന്താ ഇപ്പൊ കുറച്ച് ബോറടിച്ചോ എന്ന് തോന്നുന്നുണ്ട് ആൾക്കാർ ഇപ്പം എന്റെ ഫ്ലോ തന്നെ പോയി എന്തായാലും മായ്ച്ചു എല്ലാം മായ്ച്ചു കളഞ്ഞു ഇപ്പൊ എല്ലാം നമുക്ക് അപ്പൊ കഴിഞ്ഞു ഇവിടെ നിർത്തുകയാണ് അപ്പൊ നമുക്ക് ഇത്രയൊക്കെ പറയാനുള്ളൂ എല്ലാരും സന്തോഷമായിട്ട് ജീവിക്കാം ലൈഫ് ആകുമ്പോ കുഴപ്പമൊക്കെ ഉണ്ടാവും എന്നാലും സെപ്പറേറ്റ് ആയിട്ടൊന്നും പോവാതെ ഒരുമിച്ച് തന്നെ സന്തോഷമായിട്ട് മരിക്കുന്നവരെ ജീവിക്കാൻ കഴിയട്ടെ കമന്റ് ഉണ്ടായിരുന്നു എനിക്ക് പറയാ എനിക്ക് സത്യം പറഞ്ഞ വളരെയായിട്ട് ഇഷ്ടപ്പെട്ടു അല്ല കമന്റ് എന്തൊരു കമന്റ് തന്നെ കാശില്ലാണ്ട് കാശില്ലെങ്കിലും സന്തോഷമായിട്ട് ജീവിക്കാൻ എങ്ങനെ ജീവിക്കും നിങ്ങൾ കരുവട്ടെ ക്യാഷ് ഇല്ലെങ്കിലും സന്തോഷമായിട്ട് എങ്ങനെ ജീവിക്കും എങ്ങനെ ജീവിക്കണം എന്ന് നിങ്ങൾ നമുക്ക് കാണിച്ചു തന്നു എന്നായിരുന്നു കമന്റ് പിന്നെ ഇന്നത്തെ ഇന്റർവ്യൂ എന്തെങ്കിലും ചളവായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അത് ക്ഷമിക്കണം കേട്ടോ കൊച്ചു കൊച്ചു വീഡിയോസുകളായിരിക്കും കാരണം നമുക്ക് നമ്മുടെ ഫോണില് പോസ്റ്റ് ചെയ്യണ്ടല്ലേ അപ്പൊ വൈഫൈ കണക്ഷൻ കിട്ടിക്കഴിഞ്ഞാൽ നമ്മള് കുളിക്കും അപ്പൊ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക ഷെയർ ചെയ്യുക കമന്റ് ചെയ്യുക സബ്സ്ക്രൈബ് ബട്ടന്റെ തൊട്ടപ്പുറത്തുള്ള ബെൽ ബട്ടൺ അമർത്തുക ബെൽ ബട്ടൺ അമർത്തി വെക്കും നോട്ടിഫിക്കേഷൻ ആയിട്ട് എത്തിച്ചു ഞാൻ അന്നേരം ഞെക്ക് കേട്ടോ അപ്പൊ ഓക്കെ.